ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ട്രൈ ചെയ്തുള്ള പിക്ചേഴ്സൊക്കെ അയച്ചത് ഇൻസ്റ്റാഗ്രാമിലേക്കാണ്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ പാം ക്രാഫ്റ്റ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പേജാണിത്. അപ്പം ഇതിലേക്കാണ് നിങ്ങൾ പിക്കൊക്കെ അയക്കേണ്ടത്. അപ്പം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പം പിക്കൊക്കെ അയക്കാൻ വരുന്ന സമയത്ത് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇൻസ്റ്റാഗ്രാം പേജ് ഇല്ലാത്തവർക്ക് ഇതാ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് പിക്കൊക്കെ അയക്കാം. അതും പാം ക്രാഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രിസ്മസ് സീരീസിലുള്ള ക്രാഫ്റ്റ് നമ്പർ 9 ആണ്. അപ്പം നമ്മളിന്നൊരു ക്രിസ്മസ് ട്രീ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് ഞാനൊരു മാഗസിൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് മാഗസിൻ വേണമെങ്കിലും എടുക്കാം. കുറച്ച് കട്ടിയുള്ള ടൈപ്പ് പേജസ് ആയാലും കുഴപ്പമില്ല, ഇനി അല്ലെങ്കിൽ നൈസ് ആയിട്ടുള്ള ടൈപ്പ് പേജ് ആയാലും കുഴപ്പമില്ല. ഇത് കുറച്ചൊരു കട്ടിയുള്ള ടൈപ്പ് പേജുള്ളൊരു ടൈപ്പ് മാഗസിനാണ്. ഞാനപ്പോൾ ഈ മാഗസിൻ്റെ ആ ഒരു കവർ പേജ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതായത് നമ്മൾ ആ ഒരു പേജിൻ്റെ മേലുള്ള ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇടത്തോട്ടൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കറക്റ്റ് ഒരു ട്രയാംഗിൾ പോലെ കിട്ടുമല്ലോ. അപ്പോൾ എന്നിട്ട് ഇനി താഴെ ഭാഗം ഉണ്ടല്ലോ കുറച്ച് സ്പേസ്, ആ ഒരു ഭാഗത്തുള്ള ഒരു പീസ് ഇതുപോലെ തന്നെ ഇങ്ങനെ ആ ഒരു കോർണറിൽ നിന്ന് ഇങ്ങനെ അകത്തോട്ടൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. അപ്പോൾ അവിടെയും ചെറിയൊരു ട്രയാംഗിൾ പോലെയാവും. അപ്പോൾ അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ നമ്മൾ അടുത്ത പേജും ഇതുപോലെ തന്നെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്യാം. നമ്മൾ ആ ഒരു ട്രയാംഗിൾ പോലെ, ഒരു വലിയൊരു ട്രയാംഗിൾ പോലെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് പിന്നെ ആ ഒരു താഴെയുള്ള ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തൊരു കുഞ്ഞ് ട്രയാംഗിൾ പോലെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊന്നിങ്ങനെ എല്ലാ പേജും ഒന്നിങ്ങനെ ഇതുപോലെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഒന്ന് അകം കൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് നല്ലൊരു ഷേപ്പിൽ കിട്ടുമല്ലോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ആ പെട്ടെന്ന് ഇങ്ങനെ ആ ഫോൾഡ് ചെയ്തത് ഇങ്ങനെ വിട്ടു പോകുമൊന്നുമില്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്യാൻ നോക്കുക. ഒരു ഷേപ്പില്ലാതെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രീ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ആ ഒരു ബുക്ക് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ഞാൻ ആ ഒരു ബുക്കിൻ്റെ ഒരു ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ആ ഒരു ബാക്ക് കവർ, ആ ഒരു കവർ പേജ് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുള്ള ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, ആ ഫോൾഡ് ചെയ്തിട്ടുള്ള ആ കവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ റൈറ്റ് സൈഡിൽ നിന്ന് അങ്ങനെ പിടിച്ചിട്ട് ഇടത്തോട്ടൊന്നിങ്ങനെ ആ ഒരു നമ്മൾ ആ ഒരു ബുക്കിൻ്റെ ബൈൻഡിൻ്റെ ആ ഒരു ഭാഗമില്ലേ, ആ ഭാഗത്തോട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്നിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ഒരു കോൺ ഷേപ്പിൽ കിട്ടും. നമ്മൾ ഈ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കുന്ന കോൺ ഷേപ്പില്ലേ, ആ ഒരു കോൺ ഷേപ്പിൽ കിട്ടും. എന്നിട്ട് നമ്മൾ അതൊന്ന് അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ആ ഒരു ബൈൻഡിൻ്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഗ്ലൂ ഗണ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫെവിക്കോൾ ആകുമ്പോൾ ഒരുപാട് സമയം നമ്മളിങ്ങനെ അത് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് അവിടെ കറക്റ്റ് നല്ലൊരു റോളായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതുപോലെ നമ്മൾ ആ രണ്ടാമത്തെ പേജും അതുപോലെ തന്നെ ഇങ്ങനെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടൊന്നിങ്ങനെ റോൾ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ബൈൻഡിൻ്റെ ഭാഗത്തോട്ട് വെച്ചിട്ടൊന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബുക്ക് മുഴുവനായിട്ടും ഇതുപോലെ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഞാനിപ്പം ബുക്കിൻ്റെ ആ ഒരു ബാക്ക് സൈഡിൽ നിന്നാണല്ലോ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ട് സൈഡില്ലേ നമ്മൾ ആ ഒരു ബുക്കിൻ്റെ ആ സൈഡിൽ നിന്ന് വേണമെങ്കിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നടുക്കുന്ന് വെച്ചിട്ടൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഒരു കംഫർട്ടബിൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നോക്കിയിട്ടൊന്ന് ചെയ്തെത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, അതുപോലെ ഇങ്ങനെ റോൾ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്യുകയും ചെയ്താൽ മതി. പക്ഷേ നമുക്ക് ചെയ്യുന്ന സമയത്തൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു 4-5 റോളൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ ആ റോൾ ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അപ്പോൾ അതൊരാളിങ്ങനെ പിടിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യുമ്പം അതിങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ആരെങ്കിലും ഒന്ന് ഉണ്ടാകുമ്പോൾ നല്ലതാണ്. എനിക്ക് തന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു 10-12 പേജൊക്കെ കഴിഞ്ഞ സമയത്ത് പിന്നെ ഇങ്ങനെ ആ ഒരു കുറച്ചൊരു വെയിറ്റ് ആയിട്ട് നിൽക്കുമല്ലോ, ഇങ്ങനെ ഒരു റോളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് ഇവിടെ റോൾ ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണിന് പകരം ഫെവിക്കോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറേ സമയം ഇങ്ങനെ ഓരോ പേജ് ഒട്ടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പിടിച്ചു വെക്കണം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് സ്റ്റിക്ക് ആയതിന് ശേഷമല്ലേ നമുക്ക് അടുത്തൊരു പേജിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളെ കയ്യിലുള്ള മെറ്റീരിയൽസിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ ആ ഒരു മാഗസിൻ്റെ ഒരു പകുതി പേജൊക്കെ ഇങ്ങനെ റോൾ ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാൻ ആ ഒരു ബാക്ക് സൈഡ് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്യാണ്, കുറച്ചും കൂടി ഒന്ന് ഈസി ആയിട്ട് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബുക്ക് മുഴുവനായിട്ടും ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. നിങ്ങളപ്പോൾ ഈ മാഗസിൻ എടുക്കുകയാണെങ്കിൽ ഇത്രയധികം പേജസ് ഉള്ള മാഗസിൻ എടുക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ആ ഒരു ക്രിസ്മസ് ട്രീക്ക് എത്ര കട്ടി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇങ്ങനെ പേജസിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഒരുപാട് കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേജസ് വേണമെങ്കിൽ കീറി ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് അത് തന്നെ കീറി ഒഴിവാക്കാതെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു ഫുള്ളായിട്ട് പേജ് ഇങ്ങനെ റോൾ ചെയ്തെടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ശരിക്കൊന്നും ഇങ്ങനെ സ്റ്റിക്ക് ആവാത്തതുകൊണ്ട് ഒരു ഷേപ്പില്ല. അതായത് ആ ഒരു പുറത്തൊരു കവർ നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗത്ത് ശരിക്കും അങ്ങ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്നും കൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു മൂന്ന് പേജ് മാത്രം ഒന്നിങ്ങനെ ശരിയായില്ല. അത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചിട്ട് കറക്റ്റ് ആ ഒരു ബൈൻഡിൻ്റെ ആ ഒരു പോർഷനിൽ തന്നെ നമ്മളിങ്ങനെ ഗം അപ്ലൈ ചെയ്താൽ മതി. ഇപ്പം നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു മാഗസിൻ്റെ ബുക്ക് മാത്രം വെച്ചിട്ടുള്ള ആ ഒരു ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസിയാണ്, നമുക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല. ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുത്ത് സ്റ്റിക്ക് ചെയ്താൽ മതി. അല്ലാതെ നമ്മളിങ്ങനെ പേജസ് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുക അങ്ങനൊന്നും ചെയ്യണില്ല. അത്രയും ഈസി ആയിട്ടുള്ള വർക്കാണെന്ന് വെച്ചിട്ട് ഭംഗിക്കൊരു കുറവുമില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ആ ഒരു ട്രീയുടെ ഈ ക്രിസ്മസ് ട്രീയുടെ ആ ഒരു താഴെ ഭാഗം നല്ലൊരു ഫ്ലവറിനെ പോലെയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ മാഗസിൻ്റെ ആ ഒരു കവർ പേജ് ഇവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് യൂസ് ചെയ്യാത്തതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ആ ഒരു രണ്ട് പേജ് ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ട് ഇങ്ങനെ ഒരു വേറെ പോലെ തോന്നുക മറ്റേ ആ ഒരു പേജസിൻ്റെ നോക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ബാക്കി പേജസ് മുഴുവൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഈ ഒരു ക്രിസ്മസ് ട്രീക്ക് ഇങ്ങനെ പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം വിചാരിച്ചു പെയിൻ്റ് അടിക്കാതെ ഇങ്ങനെ തന്നെ ഒന്ന് കാണിച്ചാലോ എന്നുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ക്രിസ്മസ് ട്രീ അല്ലേ, അപ്പോൾ ഒരു ഗ്രീൻ കളറിൻ്റെ ഒരു എഫക്റ്റ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പെയിൻ്റ് അടിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ആ ഒരു ഇനാമൽ പെയിൻ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം അത്യാവശ്യം കുറച്ചൊരു ലെങ്ത്തുള്ള ഒരു മാഗസിൻ ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു ലെങ്ത്തുള്ളൊരു ട്രീ തന്നെയാണ്. അപ്പം അത്രക്കും ഞാൻ ആക്രിലിക് കളർ പെയിൻറ്റ് യൂസ് ചെയ്യാൻ മാത്രം എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ ഈ ഒരു ഇനാമൽ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ് പെയിൻറ്റ് അടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചിരട്ട വെച്ചിട്ടൊരു ക്രിസ്മസ് ട്രീ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഇതേപോലെ ഈ ഇനാമൽ പെയിൻറ്റ് തന്നെയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ടിന്നിന് എത്ര റേറ്റ് എന്ന് പറഞ്ഞിട്ട്. 27 rupees ആണ് ഈ ഒരു ടിന്നിൻ്റെ റേറ്റ്. അപ്പോൾ ഞാൻ അന്ന് ആ ഒരു ക്രിസ്മസ് ട്രീ ഫുള്ളായിട്ട് ചെയ്തു. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ട്രീ ചെയ്തിട്ടും പെയിൻറ്റ് കുറച്ച് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഒരു എക്കണോമിക്കാണ് ഈ ഒരു ഇനാമൽ പെയിൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിന് പകരം ആക്രിലിക് കളർ പെയിൻറ്റാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ 10 ml ഒരു ബോട്ടിലുണ്ട്. നമുക്ക് എന്തായാലും രണ്ട് ക്രിസ്മസ് ട്രീ ഒന്നും പെയിൻ്റ് അടിക്കാൻ തികയില്ല. പിന്നെ നമുക്ക് വേറെ ബോട്ടിൽ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് നമുക്ക് ആ 27 rupees കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും പെയിൻ്റ് അടിച്ച് കഴിയുകയും ചെയ്തു. ഇനി ഒരുപാട് പെയിൻ്റ് അതിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ട് പെയിൻ്റ് അടിച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇനാമൽ പെയിൻ്റ് ആകുന്ന സമയത്ത് നല്ലൊരു ഗ്ലൈസിങ്ങും കിട്ടും, പിന്നെ ഒരു കോട്ട് അടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫിനിഷിങ്ങും കിട്ടും കേട്ടോ. പിന്നെ ആക്രിലിക് കളർ പെയിൻറ്റ് ഡ്രൈ ആവുന്ന അത്രയും പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടില്ല. അതാണ് ഈ ഒരു ഇനാമൽ പെയിൻറ്റിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. നമ്മൾ വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു 3-4 മണിക്കൂറൊക്കെ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 6.5 മണിക്കൂറൊക്കെ എടുക്കും നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ആ ഒരു ക്രിസ്മസ് ട്രീ നന്നായിട്ട് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ചൊരു ഡെക്കറേഷൻസ് കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഗ്ലിറ്റർ ഷീറ്റിൽ കുറച്ച് സ്റ്റാർസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് സിൽവർ കളർ, ഗോൾഡൻ കളർ, അതുപോലെ ബ്രോൺസ് കളർ, ആ ഒരു 3 colors ഞാനിങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഞാൻ ഫേവി ബോണ്ട് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലൂഗണ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫേവി ബോണ്ട് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് എവിടെയൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെയൊക്കെ ചെയ്തിട്ടുള്ള പോലെ തേങ്ങാപ്പീര ഉണ്ടല്ലോ, നമ്മൾ സ്നോവിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ സ്റ്റിക്ക് ചെയ്യാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ വേണമെങ്കിൽ നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ സ്പ്രിങ്കിൾ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഐഡിയ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ ഒരു ക്രിസ്മസ് ട്രീയിൽ ഇങ്ങനെ തേങ്ങാപ്പീരയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇതിലങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ കുറച്ചിങ്ങനെ ഒരു തെർമോക്കോളിൻ്റെ ബോൾസ് ഉണ്ടല്ലോ, അപ്പോൾ അതും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ക്രിസ്മസ് ട്രീക്ക് എടുത്തിട്ടുള്ള ഒരു മാഗസിനെ കുറച്ച് നീളവും വീതിയൊക്കെ കുറച്ചൊരു കൂടുതലുള്ളൊരു ടൈപ്പായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ ഒരു ക്രിസ്മസ് ട്രീക്ക് നല്ലൊരു ഒരു വൈഡായിട്ട് ഇരിക്കുന്നുണ്ട്, അതുപോലെ കുറച്ചൊരു ഹൈറ്റും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ക്യാമറയിൽ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുറച്ചൊരു ലെങ്ത്തി ആയിട്ടുള്ള മാഗസിൻ എടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവുക. പിന്നെ ഒരുപാട് പേജസ് നമ്മൾ എടുത്തുകൊണ്ട് നല്ല വിടുത്തായിട്ട് നല്ല ഭംഗിയുണ്ട് നമ്മൾ ആ ഒരു ക്രിസ്മസ് ട്രീ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് ആ ഒരു സ്റ്റാർസും തെർമോക്കോൾസൊക്കെ വെച്ചപ്പോൾ തന്നെ നല്ലൊരു ലുക്കുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു ടിപ്പിൽ നമ്മളിങ്ങനെ സാധാരണ ഒരു സ്റ്റാർസൊക്കെയാണല്ലോ വെക്കുക, അപ്പോൾ ഇതിൻ്റെ ആ ഒരു ടിപ്പ് കുറച്ച് ഇങ്ങനെ ഒരു വൈഡായിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ ഒരു ജസ്റ്റ് നമ്മൾ ഈ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസിനൊക്കെ ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ഇത് മുമ്പ് കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസിനൊക്കെ കൊണ്ടുപോയിട്ടുള്ള ബാക്കിയുള്ളതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ റോൾ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിൻ്റെ ആ ഒരു ടിപ്പിൽ ഇങ്ങനെ ഒരു സ്റ്റാറും കൂടെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ അതിന് ഗോൾഡൻ കളർ ഗ്ലിറ്റർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സ്റ്റാറിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കി കട്ടർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പിന്നെ സിസേഴ്സ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതും കൂടെ ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്ത സമയത്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മൾ ആ ഒരു മാഗസിൻ്റെ പേപ്പർ മാത്രം വെച്ചിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ കട്ട് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഭയങ്കര ഈസിയാണ് ചെയ്യാൻ. എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ ഈസി ആയിട്ട് ഒരു ക്രിസ്മസ് ട്രീ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അത്രയും എളുപ്പമാണ്. സാധാരണ നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒരു കട്ടിയുള്ള പേജ് കൊണ്ട് ഇങ്ങനെ കോൺ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് അതിൻ്റെ പകുതി പണി പോലും ഇല്ല, നല്ല ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മൾ വേസ്റ്റ് ആക്കി കളയുന്ന ചിരട്ട മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ക്രിസ്മസ് ട്രീ ആണിത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കണേ, ഞാൻ എൻസ്ക്രീൻ ആയിട്ട് കൊടുക്കാം. എന്നോട് കുറച്ച് പേര് ഹായ് പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ ഹായ് ഉണ്ട് സനയ്ക്കും അതുപോലെ കണ്ണൂരുള്ള സഫയ്ക്കും, പിന്നെ ഫാത്തിമ സെൻഹ, ഹരി, വൈഷ്ണവി, വൈശാഖ്, ആതിര, ഡെൽന, ഈമാൻ സലാം, ഫാത്തിമ റിയ, ഫാത്തിമ റിഫ, എല്ലാവർക്കും ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മൾ ക്രിസ്മസ് സീരീസ് ആയിട്ട് ചെയ്തിട്ടുള്ള ബാക്കി ക്രാഫ്റ്റൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണണേ. അപ്പം നമ്മൾ വീഡിയോസ് ഇടുന്നത് വെനസ്ഡേ, ഫ്രൈഡേ, സൺഡേ ആണ്, 4:30 PM. മൺഡേ നമ്മൾ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഒരു കുഞ്ഞ് വീഡിയോസ് ആയിട്ട് വരും. പക്ഷേ ഞാനിപ്പം ഒരു 4-5 വീഡിയോസ് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്രിസ്മസിൻ്റെ ആ ഒരു കഴിയുന്ന വരെ ഞാൻ ഈ ടൈമിംഗ് ഒന്നും പാലിക്കുന്നില്ല. പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാനൊരു കുഞ്ഞ് വീഡിയോസ് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.